അമ്മ ഊതിയൂതി കത്തിച്ച വിറക് ആളിത്തീരും വരെ കാത്തിരുന്നാണ് അറ്റം കെട്ടു തുടങ്ങിയ ഒരു കൊതുമ്പിൻ കഷ്ണം കൊണ്ട് ചുവരിൽ കുത്തി വര തുടങ്ങിയത്. മീൻ മുയിങ്ങ് മണക്കുന്ന കറിച്ചട്ടിയുടെ കരി തേച്ചാണ് ആദ്യ ചിത്രം വരച്ചു തീർത്തത്. ഒരു കരിമ്പൂച്ച, എൻ്റെ ആദ്യ പേറ്. തേപ്പ് കഴിച്ചിട്ടും കുമ്മായം തേക്കാത്ത എൻ്റെ പുര. കെട്ടി കൊല്ലം കഴിഞ്ഞിട്ടും പെറാത്ത പെണ്ണിനെ കുഞ്ഞിനെ കെട്ടിയ പോലെ അതിനെ ദത്തെടുത്തു. തൊട്ടു നോക്കാൻ പേടിച്ചമ്മ അതിനെ മണത്തു നോക്കി. അമ്മേന്റെ കരിങ്ങും കറിച്ചട്ടിയും മൂക്കിൻ തുമ്പീന്ന് കണ്ണു നിറച്ചു. വീടിന്റെ പള്ളേല് ചൂട് പറ്റിക്കിടക്കുന്ന പൂച്ചേനെ കാണുന്നേനെ പോന്നോലിക്കും വരുന്നോലിക്കും തൊണ്ടൽ രോമം തടയും പോലെ ഓക്കാനം വന്നു. ആൺചൂരില്ലാത്ത പൊരയില് ടോർച്ചടിക്കുന്നോലിക്ക് കണ്ണു മൊയ്ക്കുന്ന അസത്തായിരുന്നു അത്. വയ്യപ്പുറത്തെ ചുമരിൽ കിടക്കുന്ന പൂച്ച അപ്പുറത്തും ഇപ്പുറത്തും മാന്തിയതുപോലെ ആൾക്കാടും മുരണ്ടു. പെയിന്റടി തുടങ്ങാന്ന് അമ്മ പറഞ്ഞേൻ്റെന്ന് ചാറി ചാറി പെയ്ത മഴയില് കരിമ്പൂച്ച ഇറങ്ങിപ്പോയി. വീടിന്റെ നനഞ്ഞ പള്ളേല് അതിന്റെ ചോര. ചാരം കലക്കിയൊഴിച്ചതുപോലെ അതിന്റെ ജീവൻ വഴി നീളെ പടർന്നിരുന്നു. പെറ്റേനും പൂറ്റേനും ഇല്ലാണ്ട് ചായം കലക്കിയൊഴിച്ചതുപോലെ അതിന്റെ ജീവൻ വഴി നീളെ പടർന്നിരുന്നു. പെറ്റേനും പൂറ്റേനും ഇല്ലാണ്ട്. ലോഗസ് പബ്ലിഷേഴ്സ് പുറത്തിറക്കിയ വിഭിന്യ രേവതിയുടെ ഞാളു പോറ്റിയ കരിമ്പൂച്ച എന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ്. അതിസാധാരണമായ വാക്കുകൾ കൊണ്ട് തീവ്രമായ അനുഭവങ്ങളെ മികച്ച ബിംബകൽപ്പനകൾ കൊണ്ട് തൻ്റെ കവിതയിൽ ഉടനീളം വരച്ചു ചേർക്കുന്നുണ്ട് ഈ കവിയത്രി. അദൃശ്യമായതിനെ ദൃശ്യവൽക്കരിക്കാനും നിശബ്ദമായതിനെ ശബ്ദം നൽകാനും സ്ഥലകാലങ്ങളെ ഭേദിച്ചു കിടക്കാനും വിഭിന്യയുടെ കവിതകൾ ശ്രമിക്കുന്നുണ്ട്. അനുഭവത്തിന്റെ അകപ്പൊരുളുകളായി മാറുന്നു ഓരോ കവിതയും. എല്ലാവർക്കും സ്നേഹം.